guys, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ ഒപ്പം ഇന്നൊരു വണ്ടി കാണുമ്പോൾ തന്നെ അറിയാം ഞങ്ങൾ പുതിയ വണ്ടി എടുത്തു. നിസാൻ്റെ മാഗ്നൈറ്റ് ആണ്. അപ്പോൾ ഇതെടുത്ത് ഇപ്പോൾ പൂജയൊക്കെ കഴിഞ്ഞ് അമ്മൂമ്മയുടെ വീട്ടിലേക്ക് കൊണ്ടുവന്ന വഴിയാണ്. അപ്പോൾ ഇനി ഞങ്ങൾ ഷോറൂമിൽ നിന്ന് പോയി എടുക്കണമൊക്കെ അത് നിങ്ങൾ പോയി കണ്ടിട്ടാണ്. ഇപ്പോൾ നമ്മൾ മെട്രോയിലാണ് നമ്മൾ പോണത്. ഇനി 3-4 സ്റ്റോപ്പ് കൂടി ഉണ്ട്. ആലുവയിലാണ് നമ്മുടെ ഷോറൂം. അവിടെ വരെ പോകണം. നമ്മൾ ആലുവ മുട്ടം സ്റ്റേഷനിൽ വന്ന് ഇറങ്ങി. ഇത് സ്റ്റേഷനാണ്. ഇനി നമുക്ക് കുറച്ച് നടക്കാനേ ഉള്ളൂ. അങ്ങോട്ട് കുറച്ച് നടന്നു കഴിയുമ്പോഴത്തേക്ക് തന്നെ ഷോറൂം എത്തും. ഒരു പണി പറ്റിയായിരുന്നു. ശരിക്കും അമ്പാട്ടുകാവ് സ്റ്റേഷനിലായിരുന്നു ഇറങ്ങേണ്ടത്. നമ്മൾ മുറ്റത്ത് ഇറങ്ങി, അതുകൊണ്ട് കുറച്ചൊന്നും നടക്കേണ്ടി വന്നു. ഇതേ അങ്ങനെ നമ്മൾ നടന്ന് ഷോറൂം എത്തി നിസാൻ്റെ. ഇതാണ് ആലുവയിലുള്ള EVM നിസാൻ്റെ ഷോറൂമാണിത്. നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. അപ്പം ഇനി ഫോർമാലിറ്റീസൊക്കെ ഉണ്ട്, പേപ്പറൊക്കെ സൈൻ ചെയ്യാം. ഇവിടെ എല്ലാ കളേഴ്സും ഉണ്ട്. നമ്മുടെ ഇതിൽ ഈ താഴെ കണ്ടത് ഈ സ്റ്റാൻഡ് സ്റ്റോൺ വേണം. നമ്മുടെ വണ്ടിയുടെ എഞ്ചിൻ നമ്പറും മോഡലും കാര്യങ്ങളെല്ലാം മെൻഷൻ ചെയ്തേക്കുന്നതാണ്. ഇതെന്തിനുള്ള നമ്മൾക്ക് ഇവിടെ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് ഡോക്യുമെന്റ്സ്. ഡെലിവറി അമ്മയ്ക്ക് ആ ചേച്ചി എല്ലാം പറഞ്ഞു കൊടുത്ത് അമ്മ പേപ്പറിലൊക്കെ സൈൻ ചെയ്യുക. ഇൻഷുറൻസ് നമ്മൾ അപ്പോൾ ഫോർമാലിറ്റീസ് എല്ലാം ഇതോടെ കഴിഞ്ഞത്. ഇപ്പം അമ്മ പേപ്പറെല്ലാം സൈൻ ചെയ്ത് കഴിഞ്ഞു. ഇതേ അപ്പോൾ നമ്മളെല്ലാം ഫോർമാലിറ്റീസൊക്കെ കഴിഞ്ഞത് നമ്മൾ വെളിയിലോട്ട് ഇറങ്ങി. ഇനി കാറിൻ്റെ അടുത്തേക്ക് നമ്മൾ പോവാണ്. കാർ അവരുടെ ഗരാജിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി കാറ് മേടിച്ച് പിന്നെ ഫോട്ടോ ഒക്കെ എടുത്ത് കീ ഒക്കെ ഹാൻഡ് ഓവർ ചെയ്യണേ എല്ലാത്തിനു വേണ്ടി നമ്മൾ അങ്ങോട്ട് പോയി. ഇതിൻ്റെ എല്ലാം ചേർന്നാട്ടോ. സ്കോഡ, MGയുടെ, നിസാൻ്റെ ഒക്കെ ഇങ്ങനെ അടുത്തടുത്തടുത്തടുത്ത് ഷോറൂംസ് എല്ലാം. അമ്മ എല്ലാം റെഡിയായി. ആ ചേച്ചി ഓട്ടോമാറ്റിക് അപ്പോൾ എല്ലാം ഒന്ന് പറഞ്ഞു കൊടുക്കുക. ഇനി ജസ്റ്റ് ഓടിച്ച് വെള്ളോട്ട് ഇറങ്ങേണ്ട കാര്യമുള്ളൂ. എൻ്റെ അച്ഛൻ്റെ വീടിൻ്റെ അടുത്തുള്ള അമ്പലത്തിൽ കൊണ്ടുവന്നേക്കോ കാറിനെ പൂജിക്കാൻ. നമ്മളങ്ങനെ പൂജയൊക്കെ ചെയ്തു. അമ്മൂൻ്റെ വീട്ടിലേക്ക് പോവാ. അമ്മൂനെയൊക്കെ ഒന്ന് വണ്ടി കാണിക്കാൻ. അല്ലേ അമ്മ? അമ്മ ചില്ലാണോ? പുതിയ വണ്ടി ഓട്ടോമാറ്റിക്കും കൂടെ അല്ലേ. അമ്മൂൻ്റെ അടുത്ത് എത്തി. പൂജയൊക്കെ കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ ഒരു കുഞ്ഞു വ്ളോഗായിരുന്നു. നമ്മൾ ജസ്റ്റ് സ്റ്റോറൂമിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നാക്കി എനിക്ക് കാണിക്കണം എന്നുണ്ടായിരുന്നു. ഇനി നമ്മൾ മാഗ്നൈറ്റിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് ഓൾ അബൌട്ട് നിസാൻ മാഗ്നൈറ്റ് നമ്മളൊരു വ്ളോഗ് ചെയ്യുന്നതായിരിക്കും. അപ്പം അതിന് സ്റ്റേ ട്യൂൺഡ്. അത് വഴിയേ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ആ വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.